പോകുന്നത് ഫിഷിംഗ് സ്ഥലത്തെത്തി. ഓക്കെയാണോ ബ്രോ? അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഫിഷിംഗ്. ഓക്കെയാണ്. നേരെ പോട്ടെ അടിപൊളി. ആരുടെ അടുത്തെങ്കിലും വേറെ ബെയർ സ്പ്രേ ഉണ്ടോ? എൻ്റെ അടുത്ത് ഓർമ്മയുണ്ട്. ബെയർ സ്പ്രേ ഉണ്ടോ? കണ്ണുണ്ടോ? ഓക്കെ, നൈസ്. ഓടുവോ? നിങ്ങളുടെ സ്കൂളിലൊക്കെ ബെയറിനെ നാട്ടില് ബിയർന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ? സത്യം സ്കൂളില് പഠിക്കുമ്പോ നിങ്ങൾ ബോസിനെയോ ബിയർന്നല്ലേ പഠിപ്പിച്ചേ? അതെ, ഞങ്ങളുടെയൊക്കെ സ്കൂളിൽ ബിയർന്നാ പഠിപ്പിച്ചേ. സത്യം. അതുപോലെ തന്നെ സ്പോഞ്ച് അല്ലേ പഠിപ്പിച്ചേ? സ്പോഞ്ചല്ലേ പഠിപ്പിച്ചേ? മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടി വെറുതെ നാട്ടിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ പോയി. എന്തൊക്കെയാ വെച്ച് കെട്ടാനുള്ള വെച്ചാൽ കൊണ്ടോ? ഇതിൽ വെക്കാനുള്ള ക്വാഡിൽ വെക്കാനുള്ള ഒക്കെ കൊണ്ടുവരാ. എല്ലാം സെറ്റായോ? ചൂണ്ടയുണ്ട് അല്ലേ? ചൂണ്ടയും കൂളറും. പറന്നു വരൂല്ലേ? അതല്ലല്ലോ, അത് ബ്രോൻ്റെ അല്ലേ? ആ, ഇതല്ലേ? ഇത് കണ്ടോ? ഇത് ക്വാഡാ. ഇത് കണ്ടോ? 2 ട്രാക്ക്. ഏതാ? അത് ബൈക്ക്. അത് ബ്രോൻ്റെ അല്ലേ? ആ, അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര ഫിഷിങ്ങിന് വേണ്ടി പോവാണ്. കൂടെ അലനുണ്ട്, ബോസും ഉണ്ട്. ബോസ് എന്നുള്ള പുള്ളിൻ്റെ പേരാട്ടോ. അപ്പോൾ ഞങ്ങൾ കാൻറ്റ്ലി ലേക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോവാം. മീൻ കിട്ടുമില്ല എന്നുള്ള ഉറപ്പൊന്നുമില്ല, എന്തായാലും പോവാം. ഒരു ഫൺ റൈഡും ആവും. അപ്പോൾ രണ്ടുണ്ട് കാര്യം. മീൻ കിട്ടിയാൽ പോകണം, ഇല്ലെങ്കിൽ ഒരു റൈഡ്. ഒരുപാട് വാക്കുകളുണ്ട് തെറ്റിച്ച് പഠിപ്പിച്ച നമ്മുടെ നാട്ടിൽ തെറ്റായിട്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന എല്ലാ ഇംഗ്ലീഷ് ടീച്ചർമാരെയും നമുക്ക് വിളിക്കണം. ഓക്കെ, സ്പഞ്ചിന് സ്പോഞ്ചെന്നും ബെയറിന് ബിയറിനും. ഞാനൊക്കെ ഇവിടെ കമ്മിപ്പോയി. ബിയറിന് കരടിക്ക് സാഹിബുണ്ട്. ബിയർ കുടിക്കുന്ന സാധനം ബെയറുള്ളൂ, ബെയർ കരടി. അപ്പോൾ അതുപോലെ തെറ്റ് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. ബാക്കി വാക്കുകൾ അടുത്ത വീഡിയോ ഞാൻ പറഞ്ഞു.
ഇനി ഇങ്ങനെ തന്നെയാ? തിരിച്ചു വരുമ്പോൾ ആകെയുള്ള ഒരു ഭാഗം അവിടെ ട്രിക്കിയാണ്. എൻ്റെ വണ്ടി കയറുമല്ല, ഇതിന് തോർത്തില്ല. അവിടെ വരുമ്പം ബ്രേക്ക് നോക്കിയിട്ട് പിന്നെ ഇതുകൊണ്ട് ചെറുപ്പം എന്താ കയറി പോകുന്ന. ഞാൻ ബാക്ക് അടിക്കാം. ഇത് വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, ഇത് വലിയൊരു കൊക്കയാ. കൂടെ ഇങ്ങനെ കൊള്ളിക്കുന്നുള്ളൂ എനിക്ക് വെക്കാൻ. അവിടെ കുറച്ച് ട്രിക്കി ആയിരുന്നു. എന്താ അറിയോ, വണ്ടി സ്ലൈഡ് ആകാൻ തുടങ്ങി കുറച്ച് വീഡിയോയിൽ കാണാം. എന്നിട്ട് ഞാൻ ഇങ്ങനെ നിന്നത്, അപ്പുറത്തേക്ക് ഇങ്ങനെ നിന്നിട്ട് ഇറങ്ങി. അല്ല കല്ലിന്റെ മേലേക്ക് പോയത്. അത് തിരിച്ചു കയറി വരുമ്പോഴും പാടാൻ ശ്രദ്ധിച്ചോ, ബൈക്കിന് അവിടെ ഭയങ്കര വാഷ്ഡ് ഔട്ട് ആയിട്ട് കിടക്കുക. അതെ, ഒരു കല്ലുണ്ട്, അതാ പ്രശ്നം. അവിടെ ക്വാഡിന് ആരെ വരുന്നുണ്ട് കേട്ടോ. അലൻ ആരാ മോൻ? ഞാൻ ഇത്ര കട്ടി പ്രതീക്ഷിച്ചില്ല കേട്ടോ വീഡിയോ കണ്ടപ്പോ. ആണോ? അടിപൊളി. ഏതാ? 2 സ്ട്രോക്ക് അല്ലേ? അങ്ങോട്ട് ഓപ്പൺ വലിച്ചോണ്ടൊരു പോക്കാ. RX 5 സ്പീഡ് ഓടിച്ചിട്ടുണ്ടോ? 5 സ്പീഡ് ഓടിച്ചിട്ടുണ്ടോ? 5 സ്പീഡ് അങ്ങനെ പവർ ബാൻഡ് ഉണ്ട്. RX Z ഉണ്ട് 5 സ്പീഡ്. RX 135 5 സ്പീഡും ഉണ്ട്. 135 5 സ്പീഡ് ഉണ്ട്. 5 സ്പീഡിനാണ് പവർ ബാൻഡ് നമുക്ക് ഫീൽ ചെയ്യാം. ആ ഒരു എനിക്ക് തോന്നുന്നു 5000-6000 RPM ഹിറ്റ് ചെയ്യാൻ തുടങ്ങും. പറഞ്ഞു പോക്കൂ. 8 മാസം മുമ്പ് ബൈക്ക് കൊടുത്തു. ഏതാ? കാർബണോ? തിരിച്ചു കയറി വരുന്നതിന് 3 ദിവസം കഴിഞ്ഞ വണ്ടി വന്നു. പേടിക്കണ്ട, ഈ വീഡിയോ ദീപേഷേട്ടൻ കാണും. എങ്ങോട്ട്? ഇവിടുന്ന് അങ്ങോട്ട് ഒരു വളവാ, സ്റ്റീപ്പ് വളവാ. അവിടെ നിന്ന് ഒരു ഡെഡ്ലി ഹിൽ ക്ലൈംബാ. കോഡിന് പ്രശ്നമുണ്ടോ? ഇല്ല, പയ്യെ കയറിയാൽ മതി. ഞാനേ ഇവിടുന്ന് ഒരു നല്ല വളവാ, എൽസിയത്തില് വളവാ. അവിടുന്ന് അങ്ങോട്ട് ഇത്തിരി ഡെഡ്ലി ആയിട്ടുള്ള ഹിൽ ക്ലൈംബാ. ഞാൻ പോകുന്ന നോക്കിയിട്ട് അവിടെ കയറി. തള്ളണോ? ഇതൊക്കെ കാണും. ഈ സാധനം ഉണ്ടല്ലോ, 2 പൊങ്ങി കയറി പൊക്കോളും, പേടിക്കണ്ട. നമ്മൾ താഴെ എടുത്തോണ്ട് കയറ്റത് വേണമെങ്കിൽ. ഇവിടെ കുറച്ച് സ്ട്രഗിൾ ചെയ്ത് പോയി. ഇവിടെ ഇവിടെ ഫസ്റ്റ് കയറി. പക്ഷെ അവിടെ കാണത്തില്ലായിരുന്നല്ലേ, ആ ഫ്രഷ് പോകുന്ന പാത്ത് വഴി കയറിയാൽ മതി. വേറെ ക്വാഡും കൊണ്ട് വേറെ പോയിണ്ടല്ലേ? അത് ബൈക്കാണോ? അല്ലല്ലോ, ക്വാഡാണോ? 2 ട്രാക്ക് ഉണ്ടല്ലേ? എൻ്റെ മിക്സ് ആയിട്ടുണ്ട്. സാധനം വേണോ? എടുക്കണോ? മൂവ്മെന്റ് നടക്കൂല. പെട്രോൾ ലീക്ക് ആവോ? ഇല്ലല്ലോ, ഫ്യൂൽ ഇഞ്ചിട്ടല്ലേ? ലീക്ക് ആവില്ലേക്ക്.
അവിടെ കുടുങ്ങിപ്പോയി തോന്നുന്നു. ഒറ്റ മിനിറ്റ് മുന്നോട്ട് തള്ളണം, അങ്ങോട്ട് തള്ളണം. അവിടെ കുടുങ്ങിയോ? അങ്ങനെയാ ഹാൻഡിൽ തട്ടും എൻ്റെ. ബാക്കിൽ വെക്കുന്ന ബാക്കിൽ വെക്കാം. എനിക്കറിയാം ഇവിടെ വരുമ്പോൾ ചക്ക, അതാ ഞാൻ വണ്ടിയൊക്കെ മണ്ടയിലേക്ക് വെച്ചോ. എന്താ ചിലപ്പം നല്ലൊരു ഇതാണെങ്കിൽ ഒടിഞ്ഞു വളഞ്ഞു അത് എവിടെയും കെട്ടാൻ പറ്റണേ കെട്ടിക്കാം. കെട്ടിക്കുക. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇത് സ്ട്രാപ്പിടാം. ഇവിടെ കെട്ടട്ടെ. ഇതെല്ലാം അഴിക്കണല്ലേ? പിന്നെ അഴിക്കണല്ലേ? മുറിച്ചെടുത്താ പോരല്ലേ? അയാൾക്ക് എന്തൊക്കെയാ അറിയാട്ടോ? നന്നായിട്ട് അറിയാം. ഞാൻ പോവാ. ഒറ്റ മിനിറ്റ്. നമുക്ക് മറ്റേ ഇതിൽ ഞാൻ ആദ്യം ഇതിൽ പോവാ. ഞാൻ കോട് പോവാ. അല്ല മറ്റേ റീലൊക്കെ വരൂലേ, ഇന്റർമീഡിയറ്റ് സ്റ്റാർട്ടറൊക്കെ പറഞ്ഞു. ഇതും ഒരു വഴിയാന്ന് തോന്നുന്നല്ലേ? ഇവിടെ വടിയുണ്ട്, കുത്തുക. ഞാൻ കോടും കൊണ്ട് പോവാ. പറയാ നോക്കട്ടെ. മുങ്ങിപ്പോയ വരണേ, എനിക്ക് നീന്തറിഞ്ഞൂടാ. ഷൂ നനയ്ക്കാൻ കഴിയാതെ. ഷൂസ് മൊത്തം വെള്ളം ഇപ്പൊ. കുത്തിയോ? കുത്തി നന്നായിട്ട് കുത്തി നിറഞ്ഞു ഇപ്പോ. അയ്യോ, അവിടെ എത്തിയിട്ട് നമുക്ക് തിരിച്ചു വെക്കാം. തിരിച്ചു വെക്കാം. എന്താ ഇപ്പൊ സംഭവിക്കുന്നത്? സ്ഥലത്തെത്തി.
വെള്ളത്തിന്റെ അളവ് കൂടിയതാണോ സ്ഥിരം വരുന്ന സ്പോട്ട് ഇതല്ല. അല്ല കുറച്ച് ഇരിക്കാൻ ഒരു ബീച്ച് പോലെ. നീ അറിയത്തില്ല, ഈ പ്രാവശ്യം എല്ലാ ലേക്കിലും വെള്ളത്തിന് അളവ് കൂടുതലല്ലേ. ഓ അത് കാരണം കേറി പോകുന്നതാണോ എന്നും അറിയത്തില്ല. ഇപ്പൊ ബോട്ട് തന്നെ രക്ഷയുള്ളൂ അല്ലേ? ഇരിക്കാൻ ബീച്ച് ആയിട്ടുള്ള സ്ഥലം ഉണ്ടായിരുന്നു. ഇതാ ബോട്ട്? 2-3 ബോട്ട് ഉണ്ടായിരുന്നു. അതാ പറഞ്ഞത്, ഇത് ഇവിടെ അല്ല ശരിക്ക്. മറ്റേ അവരൊക്കെ വന്നു 3 അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതില് വേറെ കറങ്ങി അങ്ങോട്ട് എത്താൻ പറ്റുമോ? അത് ലൂപ്പ് പോലെ ഉണ്ടോ? വണ്ടി ശരിക്കും പണിയെടുത്തു അല്ലേ? ഫാനും ഒക്കെ പിടിച്ചോക്കണം. ഞാനൊന്ന് നോക്കി. ഒരു കാരണവശാലും ആ സാധനം വെള്ളത്തിൽ വീണ് പോയത് കേട്ടോ. ഏതാ ബാഗ്? രണ്ടെണ്ണമുണ്ട്. ഒന്ന് കുടിങ്ങി ഒന്ന് കടിച്ചു. ടൈറ്റേക്ക് ഇല്ല വലിച്ചോ സാധനത്തിന് വലിച്ചോ. പൊന്തിച്ചോ നല്ല ആള് പോകുന്നു. കുറച്ചുകൂടി ടൈറ്റാക്കി. ഓ ഒട്ടുപോയി. ഇല്ലല്ലേ റെക്കോർഡിംഗ് ആണോ? എന്താ സാധനം കേട്ടോ? നല്ല ഫൈറ്റ്. ബോട്ടിന്റെ അടി കൊണ്ടുപോകും. വെള്ളം മറിക്കോ? ചെറുതാണോ? അപ്പോൾ കിട്ടിയ മീനിനെയൊക്കെ ഞങ്ങൾ പെട്ടിക്കകത്താക്കി. എല്ലാവരും ഫുള്ളായിട്ട് കിടക്കുക. ഇത് രണ്ട് ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്. താങ്ക് യു. കൂടി 17 കിലോമീറ്റർ ഉണ്ടായിരുന്നു വൺ സൈഡ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഇത്രയും 34 കിലോമീറ്ററാണ് മൊത്തം ഉള്ളത്. വീഡിയോയിൽ കാണുമ്പോൾ അത്ര സ്റ്റീപ്പായിട്ട് തോന്നുന്നില്ല, നല്ല സ്റ്റീപ്പാണ്.
കല്ലടിക്കുന്നുണ്ടേ. ഒന്നുകൂടി ഞാൻ പ്രസ് ചെയ്യാം. ആ പോട്ടെ, വെയിറ്റ് വരാനും പറ്റത്തില്ല. ഭയങ്കര തള്ളി കൊടുക്ക്